Assalamualaikum, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഡൈനമൈറ്റ് ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. 400 grams ചിക്കനിലോട്ട് ആവശ്യത്തിനുള്ള salt, 1 teaspoon കാശ്മീരി ചില്ലി പൗഡർ, 1/2 teaspoon chili powder, 1/2 teaspoon garlic powder, thyme, oregano, 1 teaspoon soy sauce. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു 1/2 teaspoon സോയ സോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു 30 minutes റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഡൈനമൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1/2 cup മയണൈസ്, 1 tablespoon tomato ketchup, 2 tablespoon chili garlic sauce, 1/2 teaspoon garlic powder. നമുക്ക് ഗാർലിക് പേസ്റ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സോസ് ഓവർ ലൂസ് ആവാൻ പാടില്ല. ജസ്റ്റ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. എന്നാലേ ചിക്കനിലൊക്കെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് കോട്ട് ചെയ്ത് നിൽക്കുള്ളൂ. ഇനി നമുക്കൊരു ഫ്ലോർ മിക്സ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് 1/2 cup മൈദ, 1/2 cup കോൺഫ്ലോർ, 1/2 teaspoon പെപ്പർ പൗഡർ, 1/4 teaspoon salt. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി 30 minutesന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ എടുത്തിട്ട് അതിൽ 1 egg ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്ലോർ മിക്സ് ഇതിലൊന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ എഗ്ഗ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ചിക്കൻ പീസസ് ഒക്കെ ഈ ഒരു ഫ്ലോർ മിക്സിൽ ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ക്രിസ്പി ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഡൈനാമൈറ്റ് സോസിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഡൈനമൈറ്റ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഞാൻ ഇതേപോലെ ലെറ്റ്യൂസ് വെച്ചൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി സ്പ്രിംഗ് ഓണിയൻസും സെസമി സീഡ്സും വെച്ച് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതൊരു സ്റ്റാർട്ടറായിട്ട് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ ബൈ.